എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷിബി. ഇന്നത്തെ TOD. ഇന്ന് ജനുവരി 5 ദേശീയ പക്ഷി ദിനം. പക്ഷികളിൽ പലതും വംശനാശ ഭീഷണി നേരിടുന്ന ഈ ഒരു കാലത്ത് കൂടിയാണ് ദേശീയ പക്ഷി ദിനം കടന്നുപോകുന്നത്. പക്ഷികളെ അടുത്തറിയുകയും അവയുമായി കൂട്ടുകൂടുകയും ചെയ്യേണ്ടത് എത്രത്തോളം പ്രധാനമാണെന്ന സന്ദേശവുമായാണ് ദേശീയ പക്ഷിദിനം ആചരിക്കുന്നത്. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള പരസ്പര ബന്ധവും ബഹുമാനവും ഓർമ്മിപ്പിക്കുകയും അത് നിലനിർത്തണമെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു ഈ ദിനം. Present day to all. My name is Danikshay Suvi of class 4th A. Today is January 5, National Birds Day. National Birds Day has been observed every year on January 5 ever since its first celebration in 2002. Thank you. It was a very remarkable step to raise awareness about the threats birds face by illegal trading, climate change and diseases. Stood in the USA Avian Welfare Coalition along with Bonsai USA initiated a campaign known as National Bird Day back in 2002. This date was chosen specifically because the annual Christmas bird spot takes place on January 5th too. Many birds are under threat from climate change, loss of habitat, deforestation and other life devastating factors. Raising awareness is a major significance of this event. It signifies a day when birds are to be treated with utmost respect. നമസ്കാരം, ഞാൻ അശ്വദേവ്.
ചിറകൊടിഞ്ഞുപോയ പക്ഷി തന്റെ നഷ്ടമായ സ്വപ്നങ്ങളെ സംഗീതം കൊണ്ട് മറികടക്കുന്ന ഒരു ഉജ്ജ്വല കവിത. സുഗതകുമാരി ടീച്ചറുടെ ഒരു പാട്ട് പിന്നെയും. ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി. ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി. മഴുതിന്ന മാമര കൊമ്പിൽ തനിച്ചിരുന്നൊടിയ ചിറകു ചെറുതിളക്കി. നോവുമെന്നോർത്തോ പതുക്കെ അനങ്ങാതെ പാവം പണിപ്പെട്ടു പാടിടുന്നു. ഇടറുമീ ഗാനമൊന്നേറ്റു പാടാൻ കൂടെ ഇണയില്ല, കൂട്ടിന്നു കിളികളില്ല. പതിവ് പോൽ കൊത്തിപ്പിരിഞ്ഞു പോയി മേച്ചൂടിലടവെച്ചുണർത്തിയ കൊച്ചുമക്കൾ. പതിവ് പോൽ കൊത്തിപ്പിരിഞ്ഞു പോയി മേച്ചൂടിലടവെച്ചുണർത്തിയ കൊച്ചുമക്കൾ. ആർക്കുമല്ലാതെ വെളിച്ചവും ഗാനവും കാറ്റും മനസ്സിൽ കുടിയിരുത്തി. ഒരു പാട്ടു വീണ്ടും പതുക്കെ മൂളുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി.